നമസ്കാരമുണ്ട്. ഇത് പാനിപ്പൂരി ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. ഇത് കോഴിക്കോട് നടുവട്ടത്തുള്ള ഒരു ഷോപ്പാണ്. നമ്മുടെ ബേപ്പൂർ സൈഡിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് കാണാം. കോഴിക്കോട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും, അല്ലാത്തവർക്കാട്ടോ ഞാൻ ആ സ്ഥലം പറഞ്ഞു തന്നത്. 3 പെൺകുട്ടികളാണത് ചെയ്യുന്ന ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ അവിടെ ഈ പാനിപ്പൂരി അല്ലാതെ ഷവർമ പാനിപ്പൂരിയും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ പാനിപ്പൂരി സാധാരണയുള്ള പാനിപ്പൂരി തന്നെയാണ് വാങ്ങി കഴിച്ചത്. ഇനി അടുത്ത പ്രാവശ്യം ഷവർമ പാനിപ്പൂരിയും കൂടെ ഒന്ന് വാങ്ങി നോക്കണം. നല്ല വൃത്തിയൊക്കെയുള്ള, നല്ല എന്താ പറയുക, അവർ നല്ലത് വൃത്തിയിൽ തന്നെയാണ് അതൊക്കെ ചെയ്തു തരുന്നത് കേട്ടോ. പിന്നെന്താ, അവിടെ പാഴ്സൽ വാങ്ങാൻ ഒരുപാട് ആൾ വരികയുണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ വന്നിട്ട് കുറച്ച് സമയം നിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ സംഭവം കിട്ടിയത്. അവിടെ നിന്ന് കഴിക്കാനും വാങ്ങിക്കൊണ്ടുപോകുന്ന ആൾക്കാരും ഒരുപാടുണ്ട്. അവിടെ നിന്ന് കഴിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പാഴ്സൽ വാങ്ങിക്കൊണ്ടുപോകുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അത്ര നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പം ആ ഭാഗത്തു ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എനിക്കിത് ഇഷ്ടമായി. അവിടുന്ന് ആൾക്കാരൊക്കെ പാഴ്സലൊക്കെ വാങ്ങി കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് വരുന്നുണ്ട് പാഴ്സൽ വാങ്ങാനും അവിടെ നിന്ന് കഴിക്കാനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.